അതല്ലേലും അങ്ങനെ ആണല്ലോ. എല്ലാവരും ട്രെൻഡിങ് ആക്കി കഴിഞ്ഞ് അത് ഔട്ട്ഡേറ്റഡ് ആയി കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദം, ഒരു പരമാനന്ദം. യെസ്, അതാണിന്ന് ഫ്രൂട്ട് ബേയിൽ പോയപ്പോൾ എനിക്കും ആധിക്യം കിട്ടിയത് കേട്ടോ. ഒരിടയ്ക്ക് എവിടെ യൂട്യൂബ് ഷോർട്സ് കണ്ടാലും ഇൻസ്റ്റാ റീൽസ് കണ്ടാലും ഈ ഷോർട്സിൻ്റെ ഒരു കാലമായിരുന്നല്ലോ. ഏത്? ഫ്രൂട്ട് ഷോർട്സ്. അപ്പം ഞങ്ങളിന്ന് ട്രൈ ചെയ്തത് ഫ്രൂട്ട് ബേയിൽ നിന്ന് ഫ്രൂട്ട് ഷോർട്സ് ആയിരുന്നു കേട്ടോ. അതും വിത്തൗട്ട് ഷുഗർ ആൻഡ് നോ ഐസ്. അപ്പോൾ പിന്നെ ഹെൽത്തി എന്നുള്ള കാര്യത്തിൽ ടെൻഷൻ വേണ്ടല്ലോ അല്ലേ. എല്ലാം കഴിച്ച് നോക്കിയെങ്കിലും കേട്ടില്ലേ, വെരി ടേസ്റ്റി എന്നൊക്കെ ഉത്തരം വന്നു കേട്ടോ. പക്ഷെ ആളുടെ ഫേവറേറ്റ് ഈ 4 ഏതാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ആൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതേ വേണ്ട, ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ ലാസ്റ്റിൽ കേട്ടോ. ഇതൊക്കെയാണെങ്കിലും അവിടുത്തെ ഹൈജീൻ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. പ്രത്യേകിച്ച് ആ വാഷ് ബേസിനെ. ഏതായിരുന്നു ഏറ്റവും ബെസ്റ്റ്? ഗ്രേപ്സ്